ഇപ്പം നാം ഇവിടെ കാണുന്ന ഈ ചിപ്പിക്കൂണ് ഓയിസ്റ്റർ മഷ്റൂം ഇത് പൊതുവിൽ നമുക്ക് നമ്മുടെ കൂൺപുരയിൽ ഇത് വിളവെടുക്കുമ്പോൾ നമുക്ക് പലതരത്തിൽ നമുക്കറിയാം ഇതൊരു അൺഷേപ്പായിട്ടാണ് നമുക്കിപ്പോൾ ഇവിടെ കാണുന്നത്. നിങ്ങൾ നോക്കിയേ, ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് ചിപ്പിക്കൂണിലെ പല വെറൈറ്റികളിലും ഇതുണ്ട്. ഇതൊരു കോമൺ വിഷയമാണ്, അല്ലാണ്ട് ഇതൊരു ഒറ്റ ഇനത്തിന് ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടാവുന്നതല്ല. ഇവിടെ മിക്കവാറും ഷെഡുകളിൽ, മിക്കവാറും കൂൺപുരകളിൽ നാം കൂൺ കൃഷി ചെയ്യുമ്പോൾ ഇത് ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ ഏത് വെറൈറ്റിയിലും, ഇപ്പോൾ നമുക്കറിയാം ഇത് ഇപ്പോൾ പിങ്ക് മഷ്റൂമാണ്, ഇതിനകത്ത് നമുക്ക് ഈ പ്രോബ്ലം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഗ്രേ മഷ്റൂമാണ്, ഇതിനകത്തും നമുക്ക് ഈ പ്രോബ്ലം കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം വൈറ്റ് മഷ്റൂമാണ്, ഇതിനകത്തും നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഈ 3 വെറൈറ്റി കൂണുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇത് 3നും ഇതിൻ്റെ പ്രശ്നം ഒന്നാണ്, പക്ഷേ അതിൻ്റെ രൂപത്തിലുള്ള വളർച്ചയുടെ മുരടിപ്പൊക്കെ വ്യത്യസ്തമായിരിക്കാം. പക്ഷെ പ്രശ്നം ഒന്നാണ്. ഇതിൻ്റെ പരിഹാരവും നമുക്ക് ഒന്നിച്ച് നമുക്ക് ഇതിനൊക്കെ എങ്ങനെയാണ് ഇതിനെ നമുക്ക് പരിഹരിക്കാം. ഇത് നല്ല വെയിറ്റുള്ള, നല്ല വലിപ്പമുള്ള, നല്ല ബഞ്ചായിട്ട് കിട്ടുന്ന, നമുക്ക് ഈ ഷേപ്പില്ലായ്മ മാറ്റി നല്ല ഉറപ്പോടു കൂടിയുള്ള, സൂക്ഷിപ്പ് കാലാവധി കൂടുതലുള്ള, വെയിറ്റ് കൂടുതലുള്ള ആകർഷണീയമായ കൂണുകളെ എങ്ങനെ നമുക്ക് ഈ കൂൺപുരകളിൽ നിന്ന് വിളയിച്ചെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കിവിടെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി ഞാൻ നിങ്ങൾക്കിവിടെ ഒരു ടെക്നോളജി പരിചയപ്പെടുത്തി തരാം. ഈ ടെക്നോളജിയുടെ പേരാണ് ബർബിൻ ടെക്നോളജി. എങ്ങനെയാണ് നമുക്ക് ഈ അൺഷേപ്പായിട്ടുള്ള കൂണുകളെ, എന്ത് കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ഇത് നമുക്ക് എങ്ങനെ പരിഹരിച്ച് നമുക്ക് നല്ല ലക്ഷണമൊത്ത, നല്ല വലിപ്പമുള്ള കൂണുകൾ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഈ ടെക്നോളജിയിലൂടെ പറഞ്ഞു തരാം. ഇവിടെ മൈസീലിയം നന്നായിട്ട് വളർന്ന് ഈ പിന്നിങ് ടെൻഡൻസി കാണിക്കുന്ന ഈ സമയത്താണ് ഈ ടെക്നിക്ക് നാം ചെയ്തു കൊടുക്കേണ്ടത്. വിത്ത് എയറേഷൻ മെത്തേഡിലുണ്ടാക്കിയ ഈ ബെഡുകളിൽ മുകൾ ഭാഗത്ത് ഇവിടെ കാണിക്കുന്ന രീതിയിൽ നമുക്ക് പിൻ ഹോളുകൾ, ആ റൗണ്ടായിട്ട് പിൻ ഹോളുകൾ നമ്മളിട്ട് കൊടുക്കണം. ഇവിടെ ഈ ഹോളുകൾ ഇടുമ്പോൾ റൗണ്ടായിട്ട് കുറേ കൂടുതൽ ഹോളുകൾ വേണം. അങ്ങനെ പിൻ ഹോൾ ഇട്ടതിന് ശേഷം ഈ ബെഡുകൾ കുറഞ്ഞത് 5 മിനിറ്റ് അവിടെ വയ്ക്കണം. അപ്പോഴേക്കും നമുക്ക് അടുത്ത ബെഡുകളിലേക്കുള്ള ഹോളുകൾ ഇടാം. അങ്ങനെ ഹോളുകൾ ഇട്ടതിന് ശേഷം നമുക്ക് ഈ ബെഡിലേക്ക് തിരിച്ചു വന്ന് മുകൾ ഭാഗത്ത് നിന്ന് പതിയെ ഒന്ന് അമർത്തി കൊടുക്കണം. എന്തെന്ന് വെച്ചാൽ ഉള്ളിലിരിക്കുന്ന വായു പുറത്തേക്ക് പോകണം. ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കൂണുകളുടെ മൈസീലിയം വളരുമ്പോൾ പൊതുവേ ഓക്സിജൻ വലിച്ചെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡാണ് അത് പുറത്തു വിടുന്നത്. പൊതുവെ മനുഷ്യന്മാരെ പോലെ തന്നെ ഓക്സിജൻ എടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുകയാണ് സാധാരണയായി ചെയ്തു വരുന്നത്. അതുകൊണ്ടാണ് കവറുകൾ മുകളിൽ നിന്ന് താഴേക്ക് അമർത്തി കൊടുക്കണം. അമർത്തുമ്പോൾ പതിയെ അമർത്തി കൊടുക്കണം. ആ അമർത്തി നമ്മുടെ കവറിൻ്റെ ഉള്ളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഈ സുഷിരങ്ങളിലൂടെ പുറത്തേക്ക് പോകണം. പൊതുവെ ബെഡുകളിൽ മൈസീലിയം വളരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ കവറിൽ താഴ്ന്ന ഭാഗത്തായിരിക്കും രൂപാന്തരപ്പെടുന്നത്. നമ്മൾ അതുകൊണ്ടാണ് ആ സർക്കിളിൽ പിൻഹോൾ ചെയ്തത്. ഇങ്ങനെ അമർത്തി ആ സുഷിരങ്ങളിലൂടെ ആ താഴ്ഭാഗത്ത് നിൽക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് മുകളിലെ കവർ നമുക്ക് ഇനി ഓപ്പൺ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിവിടെ ഒരു സംശയം ഉണ്ടാവാം, നമ്മൾ മുകളിൽ കവർ ഇപ്പോൾ ഓപ്പൺ ചെയ്യുകയാണ്, പിന്നെ എന്തിനാണ് ഈ താഴ്ഭാഗത്തേക്ക് നമ്മൾ സുഷിരങ്ങളിട്ട് ഈ ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് വായുവിനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്? അപ്പോൾ ആ സംശയത്തിന് ഞാൻ വ്യക്തമായി നിങ്ങൾക്ക് മറുപടി പറഞ്ഞു തരാം.
ഈ ബെഡുകൾക്കുള്ളിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് ഓക്സിജനേക്കാളും ഡെൻസിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സൈഡുകളിൽ നാം ഈ ഇട്ട സുഷിരങ്ങളിട്ട് ആ വായു അകത്തുനിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് പോകാനൊരു സമയം കൊടുത്തിട്ട് മുകൾ ഭാഗം തുറക്കുന്നതായിരിക്കും നല്ലത്. ഇനി മുകൾ ഭാഗം, ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകൾ ഭാഗം നാം തുറന്ന് ഒരു 2 മിനിറ്റ് നേരം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അതിനകത്തുള്ള ആ വായു, കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ പുറത്ത് പോട്ടെ. എന്നിട്ട് ശുദ്ധവായു ആ ഭാഗത്തേക്ക് ഒന്ന് വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ കവറുകൾ നന്നായിട്ട് അമർത്തി ഇതിനകത്തുള്ള വായു എല്ലാം പുറത്തേക്ക് പോയി എന്ന് ഉറപ്പ് വരുത്തി നമുക്ക് അമർത്തി അത് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കവർ തുറന്ന് വെക്കുമ്പോൾ ഈ ബെഡുകളിൽ കണ്ടാമിനേഷൻ ഉണ്ടാവില്ലേ എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവാം. മൈസീലിയം നന്നായിട്ട് വളർന്ന ബെഡുകളിൽ ഇനിയൊരു കണ്ടാമിനേഷൻ സാധ്യത വളരെ കുറവാണ്. ഈ ബർബിൻ ടെക്നിക്ക് എന്ന് പറയുന്നത് ഓപ്പണിംഗ് ആൻഡ് റീടൈറിങ് എന്നാണ് ഈ ടെക്നിക്ക് പൊതുവിൽ അറിയപ്പെടുന്നത്. ഇനി 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ബെഡുകൾ കീറി നമുക്ക് നന കൊടുക്കാം. സ്പ്രേയർ ഉപയോഗിച്ചോ അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് മാർഗങ്ങളുള്ളവർക്ക് ഇനിയാണ് നമ്മുടെ വിളവെടുപ്പ് റൂമിൽ, ഹാർവസ്റ്റ് റൂമിൽ നമുക്കതിൻ്റെ തണുപ്പ് അതിന് നമ്മൾ കൊടുക്കുന്നു. അങ്ങനെ നമ്മളിനി അതിനാവശ്യമായിട്ടുള്ള നന കൊടുത്തു. നമുക്കറിയാം ചിപ്പിക്കൂണാണ്. ചിപ്പിക്കൂണിന് അതിൻ്റെ ഹ്യൂമിഡിറ്റി ഒരു 80% നമുക്ക് കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ടെമ്പറേച്ചർ ഒരു 28 ഡിഗ്രിയിലൊക്കെ എത്തിക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ നിലയ്ക്ക് നമ്മൾ സാധാരണ ചിപ്പിക്കൂണിന് കൊടുക്കുന്ന ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും ഒക്കെ കൊടുക്കുക. അതിന് ശേഷം അതിൽ നമുക്ക് നോക്കുമ്പോൾ കൂണ് വന്നു തുടങ്ങും. അങ്ങനെ കൂണ് വരുമ്പോൾ നല്ല ആരോഗ്യമുള്ള, നല്ല വലിപ്പമുള്ള, നല്ല ക്ലാരിറ്റിയുള്ള, നല്ല തൂക്കമുള്ള, അതോടൊപ്പം ഈ പ്രശ്നങ്ങളില്ലാത്ത, അതായത് ലെഗിനെസ്, പക്കറിങ് പ്രശ്നങ്ങളില്ലാത്ത, അതായത് ഷേപ്പുള്ള, നല്ല ആകർഷണീയമായിട്ടുള്ള കൂണുകൾ ഉണ്ടാവുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഓയിസ്റ്റർ മഷ്റൂം കൃഷിയിൽ ലെഗിനെസ് വരുന്നത്, അതായത് തണ്ടുകൾ നീണ്ട് അതിൻ്റെ മുകൾ ഭാഗം ചെറുതായി അൺഷേപ്പായിട്ട് വരുന്നതും ഈ കുടഭാഗം ചുളുങ്ങി പക്കറിങ് വരുന്നതും പൊതുവെ കൂൺപുരകൾക്കുള്ളിൽ വായു സഞ്ചാരമില്ലായ്മ, അതായത് ഓക്സിജൻ്റെ അളവിൻ്റെ കുറവും ബെഡുകൾക്കുള്ളിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവിൻ്റെ കൂടുതലുമാണ് ഈ സാഹചര്യത്തിലുള്ള വളർച്ചയ്ക്ക് കാരണം. അങ്ങനെ ഈ കുറവുകളെ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ള ഈ ബർബിൻ ടെക്നോളജി കൊണ്ട് നിങ്ങൾക്ക് പരിഹരിക്കാം. നല്ല കുടയും നല്ല ആകൃതിയും നല്ല നിവർന്ന് വളർന്നിട്ടുള്ള കൂണുകളെ നിങ്ങൾക്കും ഉണ്ടാക്കാം. ഒരു കൂൺ കർഷകനെ സംബന്ധിച്ചിടത്തോളം നാം ഉൽപ്പാദിപ്പിക്കുന്ന കൂണിന് വെയിറ്റ് വേണം, അതോടൊപ്പം തന്നെ നല്ല ആകർഷണീയമായിരിക്കണം, നല്ല വലിപ്പത്തിൽ കിട്ടണം, ഒരേ സമയത്ത് നമുക്ക് വിളവ് കിട്ടണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഉണ്ട്. അവിടെ നമുക്ക് ഈ കൃഷി ചെയ്യുന്ന സമയത്ത്
എല്ലാം നന്നായിട്ട് നല്ല വിളവ് തരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ച് കൃഷി ചെയ്യുകയാണെങ്കിൽ സാധ്യമാകും. അത് നമുക്ക് തന്നെ ഇത് ലളിതമായ രീതിയിൽ ഈ ടെക്നോളജി നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ സവിശേഷത. ഇത് ബെഡുകളിൽ കൂൺമുട്ടുകൾ പെട്ടെന്നുണ്ടാക്കാനും എല്ലാ ബെഡുകളിലും ഒരേ സമയത്തുണ്ടാവാനും, അതായത് നമുക്ക് നമ്മുടെ കൂൺപുരകളിൽ 10-20 ബെഡുകൾ നിൽക്കുകയാണ്, അതിൻ്റെ എല്ലാം വിളവ് നമുക്ക് ഒരേ സമയം വേണം. അങ്ങനെ വേണ്ടി വരുമ്പോൾ നമുക്ക് ഈ ടെക്നിക്ക് നമ്മളിവിടെ പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബെഡുകളിലെല്ലാം ഒന്നിച്ച് ഒരേ സമയം മുകുളങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണാം. അങ്ങനെ ഉണ്ടാകുന്ന മുകുളങ്ങൾ നല്ല ബഞ്ചായിട്ട് വലുപ്പത്തിൽ ആകർഷണീയമായി നല്ല നിറത്തിൽ നല്ല തൂക്കത്തിൽ നമുക്ക് നല്ല സൂക്ഷിപ്പ് കാലാവധിയുള്ള വിളവെടുപ്പ് കഴിഞ്ഞിട്ട് സൂക്ഷിപ്പ് കാലാവധിയുള്ള നല്ല കൂണുകൾ നമുക്കിവിടെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് ഈ ബർബിൻ ടെക്നിക്ക് നിങ്ങൾക്കും നിങ്ങളുടെ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കാവുന്നതാണ്.